ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു 5.1 ആംപ്ലിഫയർ ബോർഡാണ്. അപ്പോൾ 5 സ്പീക്കറിന് വേണ്ടി, അതായത് 5 ചാനലിന് വേണ്ടിയിട്ട് 5 ഐ സിയും പിന്നെ സബ് ഊഫറിന് വേണ്ടിയിട്ട് 2 ഐ സി ബ്രിഡ്ജ് ചെയ്തിട്ടുള്ള ഒരു ക്വാളിറ്റി ഉള്ളൊരു ആംപ്ലിഫയർ ബോർഡാണ് നമ്മുടെ ഈ ഒരു ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പാക്ക് പൊട്ടിച്ചിട്ട് നമ്മുടെ ബോർഡിൻ്റെ ബാക്കി വിശേഷങ്ങളിലേക്കൊന്ന് നമുക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയർ ബോർഡ് പുറത്തിറക്കുന്നത് യൂണിവേഴ്സൽ ഓഡിയോസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അവരുടെ മിക്ക ആംപ്ലിഫയർ ബോർഡും ഞാൻ റിവ്യൂ ചെയ്യാറുള്ളതാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ആംപ്ലിഫയർ ബോർഡ്സാണ് അവരുടെ. നല്ല PCB നല്ലൊരു ക്വാളിറ്റിയാണ്. അപ്പോൾ ഈ ഒരു ബോർഡിലും ആ ഒരു ഭാഗം നമുക്ക് നോക്കേണ്ട കാര്യമില്ല, കാരണം PCB ടോപ്പ് ക്വാളിറ്റി തന്നെയാണ് അവരുടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു 5.1 ആംപ്ലിഫയർ ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ചാനലിൻ്റെയും ICയുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇൻപുട്ട് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ICയുടെ നടുക്കിലായിട്ട് തന്നെ ഔട്ട്പുട്ടും, അതായത് സ്പീക്കർ ഔട്ടും മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും, ഏത് ബിഗിനേഴ്സിന് വേണമെങ്കിലും ഈസി ആയിട്ട് ഈ ഒരു ബോർഡിനെ കണക്ഷൻ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു ബോർഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ എല്ലാ സ്പോട്ടിലേക്കും ഗ്രൗണ്ട് ട്രാക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഇൻപുട്ടിലും ഗ്രൗണ്ട് എടുത്തെടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ PCBയിൽ നോക്കി കഴിഞ്ഞാൽ എല്ലാ ഇതിലേക്കും ഗ്രൗണ്ട് സെക്ഷൻ ക്ലിയർ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ സിഗ്നൽ, അതായത് ലെഫ്റ്റ് റൈറ്റിൻ്റെ ഓരോ സിഗ്നൽ വീതം കൊടുത്താൽ മതി. കാരണം നമുക്ക് ഗ്രൗണ്ട് കോമൺ ആയിട്ട് ഇതിൽ എല്ലാ ഇതിലേക്കും ട്രാക്ക് പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായാണ് നമ്മുടെ ബ്രിഡ്ജ്, അതായത് നമ്മുടെ സബ് ഊഫറിന് വേണ്ടിയിട്ടുള്ള ബ്രിഡ്ജ് സെക്ഷൻ വരുന്നത്. പിന്നെ ഈ ഒരു ബോർഡ് 12.0.12 വർക്ക് ചെയ്യുന്നത്, അതായത് 12.0.12 DC വോൾട്ടേജിലാണ് നമ്മുടെ ഒരു ബോർഡ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പ്ലേറ്റ് ഒന്ന് ഊരിയിട്ട് നമ്മുടെ ഈ ഒരു IC ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ആ ഒരു പ്ലേറ്റ് ഊരിയിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഇതാണ് ആ പ്ലേറ്റ് എന്ന് പറയുന്നത്. നമുക്കൊന്ന് ഫ്ലാഷ് അടിച്ചിട്ട് നമ്മുടെ ഈ ഒരു ICയുടെ നമ്പറൊക്കെ ഒന്ന് നോക്കി കളയാം. അപ്പോൾ ST എന്ന് പറയുന്ന കമ്പനി പുറത്തിറക്കുന്ന TD 2030 IC തന്നെയാണ് ഈ ഒരു ബോർഡിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളൊരു ആംപ്ലിഫയർ ബോർഡ് തന്നെയാണ്. നമ്മളൊരു 5.1 ആംപ്ലിഫയർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സബ് ഊഫർ സെക്ഷനല്ല യൂസ് ചെയ്യുന്നത്, ഈ ഒരു സെക്ഷൻ യൂസ് ചെയ്യുന്നേ ഇല്ല. ഈ ഒരു 5 ചാനൽ സെക്ഷൻ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ആംപ്ലിഫയറിൻ്റെ വീഡിയോ ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബോർഡിൻ്റെ പ്രൈസിന് അതിൽ എന്തെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുക്കുന്നുണ്ടാവും, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നല്ലൊരു ഓവറോൾ നോക്കുമ്പോൾ നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ആംപ്ലിഫയർ ബോർഡ് തന്നെയാണ്. പിന്നെ ഒരു കൂളിംഗ് ഫാനോട് വെച്ച് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പെർഫോമൻസ് ഒന്ന് വേറെ തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാൻ തൊട്ടടുത്തായിട്ടുള്ള ബെല്ലൈക്കൺ അമർത്താം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.